എൻ്റെ മച്ചന്മാരെ ലോക്ക്ഡൗൺ ആയിട്ട് വീട്ടിൽ ഇരുന്നിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ കണ്ടന്റ് ഇല്ലാതെ ഇരുന്നപ്പോഴാണ് നമ്മുടെ വീടിൻ്റെ പുറകിൽ ഒരു കണ്ടന്റ് പറന്നു വന്നത് കേട്ടോ. കാണിച്ചു തരാം. നമുക്കൊരു ചെറിയ സസ്പെൻസ് ഉണ്ട്. അയ്യോ, അതിനത് ഇതിപ്പോ അയ്യോ കാക്കക്കുട്ടിന്ന് പറഞ്ഞിറങ്ങിയതാ. കാക്കയുണ്ട്, കാക്കനെ ഓടിച്ചു കേട്ടോ. കാക്കോടി ഉണ്ട്. കാക്കയുണ്ട് പക്ഷേ കാക്കയൊക്കെ നോക്കി ഇരിപ്പുണ്ട്. അയ്യോ, കാക്കയെ കൂട്ടി കുയിൽ മുട്ടയിടും. കുഞ്ഞുണ്ടാക്കി കഴിയുമ്പോൾ കാക്ക കുത്തി താരക്കളയും. അടിപൊളി. പറക്കാറാ ഒരുമാതിരി പറക്കും. തീറ്റയാന്ന് വിചാരിച്ചാണോ? അയ്യോ, തീറ്റയാന്ന് വിചാരിച്ചു. ഓ, തീറ്റക്കാട്ടോ. ഒരു മിനിറ്റ്, ഞാൻ ഹരിക്കൂട്ടനെ വിളിച്ചോണ്ടിരാ. കാണിക്കില്ലേ, അവനെ കാണിക്കില്ല. ആദ്യമേ ജസ്റ്റ് പിടിച്ചാൽ മതി. ഗൈസ്, നമുക്ക് ഹരിക്കൂട്ടനെ വിളിക്കാം. കപ്പയൊക്കെ ആണെങ്കിൽ ഇവിടെ കപ്പയും അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നടുവായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് വന്നാണ് കേട്ടോ. ഹരിക്കുട്ടോ, എടാ നീ എവിടെ സെവനപ്പ് പഠിക്കണോ? ഒരു സാധനം കിട്ടി, ഞാൻ കാണിച്ചു തരാം. നീ എന്നെ എടുക്കാൻ പോയാ? നിന്റെ കയ്യിലെന്നെ ഇരിക്കുന്നേ? എടാ താഴെ ഇട്ടോ നീ. അത് എനിക്കും കൂടെ തരണേ. ഒരു സാധനം കിട്ടി. വാ, ജസ്റ്റ് വാ. നീ എന്നെ അടിക്കും, നീ ഗസ് ചെയ്യുക. എന്റെ കയ്യിൽ സാധനമുണ്ട്. ഇങ്ങോട്ട് മാറിക്കോ, ഇവിടെ അടുത്ത് വന്ന് നിൽക്കാ. കൈ തരുകയും ചെയ്യും. നീ അങ്ങോട്ടേക്ക് നോക്ക്. നീ അത് മീനിട്ട് കൊടുത്തു. ഇച്ചിരി ജീവനുണ്ട്, ശകലം. വേണ്ട വേണ്ട, എന്നാ പോട്ടെ. ഓക്കെ ഓക്കെ, ഓടിപ്പോയിട്ട് വാ, പെട്ടെന്ന് വാ. ബ്രോയോ? ഞാൻ ഇപ്പഴാ ഇന്ന് ബ്രോയായ. നമ്മുടെ കൂട്ടത്തിൽ അവന് ഏറ്റവും വിശ്വാസമുള്ള ആള് മമ്മേനെ അല്ലേ. ഹരിക്കുട്ടൻ എന്നെ കൊച്ചിലെ ഭയങ്കര പേടിയായിരുന്നു. എൻ്റെ കാര്യം, ഇവൻ ചെറിയ വികൃതിയായിരുന്നു കൊച്ചിലെ. അപ്പൊ ഇവനെ എന്നെ പറഞ്ഞ പേടിപ്പിക്കുന്നത്. ഞാൻ പിടിക്കും, എന്നാ ചെയ്താലും ഉടനെ ചെബിച്ചാട്ടം പിടിക്കുമെന്ന് പറയും. അങ്ങനെ പറഞ്ഞ് കൊച്ചിന് പേടിയായി. ഇപ്പൊ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. എന്താണേലും പപ്പയുടെയും മമ്മിയുടെയും ചെറിയ ചെറിയ കൃഷിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നാ കപ്പ ഇവിടെ വെച്ചിട്ടുള്ളേ? കപ്പയുണ്ട്, ഞാൻ ഇത് ചേനയുണ്ട്. കപ്പ, ചേന, ചേമ്പ്, കാച്ചില്, ചെറുകിഴങ്ങ്. മമ്മിയുടെ കൃഷി തന്നെ? മമ്മിയുടെ ചീര. എല്ലാം മമ്മിയും പപ്പയാണ് കേട്ടോ. ദേ മമ്മിയുടെ ചീരയൊക്കെ ഇവിടെ വളർന്നു വരുന്നു. പിന്നെ ദേ വലിയൊരു കുഴിയുണ്ടോ, നമ്മളിവിടെ ഒരു നാച്ചുറൽ പോണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ വീഡിയോ പുറകെ വരുന്നതാണ് കേട്ടോ. മൊത്തം കൃഷിയാണ്. ചെറിയ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൃഷി ചെയ്തെടുത്തോണ്ടിരിക്കുകയാണ്. എന്നാ ആയിരിക്കും നീ ജസ്റ്റ് ഗസ്റ്റ്? നീ എന്തിനാ പേടിക്കുന്നേ? നീ വാ, ചെറിയ ജീവനേ ഉള്ളതാ. നിലത്ത് വിട്ടാ ചാടും. പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം. പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സാധനം ഇന്നുമില്ല. പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സാധനം. നീ വാ, അടുത്ത് വാ, ജസ്റ്റ് നോക്ക്. നിലത്തല്ലായിരിക്കും, എവിടെ വേണ്ടിയിരിക്കും. കയ്യാലും കാലയിലും തലയിലും നിലത്ത്. നീ പാടാ, കടിക്കത്തൊന്നുമില്ല. പിന്നെ പാവത്തന്നെ ഉണ്ടായുള്ളത്. കടിക്കുവാണെങ്കിൽ പപ്പേനെ കടിക്കുവോ? കാണിക്കട്ടെ. ഇതെന്നാണത്? വല്ല ഉണ്ടാ കൊടുക്കാൻ കയ്യിലെ? ഇതെന്നത്? നീ വല്ല ഭക്ഷണം കൊടുക്കാനുണ്ടോ? പാവം കരഞ്ഞിട്ട് കുഞ്ഞാ. ഇതെന്താ? ഇതെന്നാ മനസ്സിലായി നിനക്ക്? പറക്കത്തില്ല, ചെറുതായിട്ട് പറക്കും. പക്ഷെ ഇപ്പൊ തുറന്നു വിട്ടാലേ കാക്ക പിടിക്കും. കാക്ക തിന്നും കേട്ടോ. ഇതുണ്ട് ഇവന്മാരെ ഇവനെ കൊത്തിക്കൊണ്ടുവന്ന കാക്കകളാ കേട്ടോ. സംഭവം എങ്ങനെയുണ്ട്? വളർത്തിയാലോ? കൈ തരാം. തൊട്ട് നോക്കിയോ? അല്ല, അവിടെ കൈ കൊടുക്കണ്ടേ? കൈ കൊടുക്കല്ലേ? നീ തൊട്ട് നോക്കിയോടാ. നീ തൊട്ട് ഇതുണ്ടോ? ഇതുണ്ട്, കടിക്കത്തില്ല. ഇതുണ്ടോ, വേദന എടുക്കത്തില്ല. ഭക്ഷണം കൊടുക്കാനില്ല. ഇവിടെ തൊട്ട് ഇവിടെ തൊട്ടാടാ. വേണ്ട, ഇവിടെ പിന്നെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. എടാ, നിനക്ക് ഈ കുയിലിന്റെ കഥ അറിയോ? കുയിൽ മുട്ടയിടുന്നതൊക്കെ എങ്ങനെ അറിയോ? എടാ, ഈ കുയിൽ മുട്ടയിടുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏകദേശം 120 സ്പീഷീസുകൾ ഉൾപ്പെടുന്ന ഒരു ഫാമിലിയിൽ വരുന്ന ഈ പക്ഷിക്ക് വളരെ അധികം പ്രത്യേകതകളുണ്ട്. അതിലെടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ശബ്ദമാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് കൂക്കു അല്ലെങ്കിൽ കുയിൽ എന്ന് വിളിക്കാൻ തന്നെ കാര്യം ഇതിൻ്റെ ശബ്ദമാണ്. അത് നമ്മളൊന്ന് കേട്ട് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും. ഇപ്പോൾ നമ്മൾ കേട്ടതാണ് ഏഷ്യയിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഇനം കുയിലിൻ്റെ ശബ്ദം. പക്ഷികളിൽ കണ്ടുവരുന്ന വളരെ അപൂർവമായിട്ടുള്ള ബ്രൂഡ് പാരസിറ്റിസം എന്ന് പറയുന്ന ബിഹേവിയർ കാണിക്കുന്ന ഒരു പക്ഷിയാണ് നമ്മുടെ കുയിൽ.
ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും സംശയം ഉണ്ടായിരിക്കും ഈ ബ്രൂഡ് പാരസിറ്റിസം എന്താണെന്നല്ലേ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊച്ചിലെയൊക്കെ കേട്ടിട്ടുള്ള കഥയാണ്. അതായത് കുയിൽ മുട്ടയിടുന്നത് കാക്കയുടെ കൂട്ടിലാണ് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അത് വളരെ സത്യമാണ്. അപ്പോൾ ഈ ഒരു ബിഹേവിയറിന് ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് ബ്രൂഡ് പാരസിറ്റിസം. ഈ ഒരു സ്വഭാവം കാണിക്കുന്ന പക്ഷികൾ ഒരിക്കലും സ്വന്തമായിട്ട് കൂടുണ്ടാക്കി അതിൽ മുട്ടയിട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കാറില്ല. അതിനു പകരം ഇവ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് പക്ഷികൾ കൂട്ടിലില്ലാതിരിക്കുന്ന സമയത്ത് അവിടെ പോയി മുട്ടയിട്ടതിന് ശേഷം ആ പക്ഷി ഇട്ട മുട്ട ഇത് കഴിക്കും. അങ്ങനെ ഈ പക്ഷികൾ തിരിച്ചെത്തിയതിന് ശേഷം അടയിരുന്ന് ഈ കുയിലിൻ്റെ മുട്ടയും കൂടെ വിരിയിക്കും. പക്ഷേ അവരൊരിക്കലും അറിയുന്നില്ല അവരുടെ കുഞ്ഞുങ്ങളെ തിന്ന ഒരു പക്ഷിയുടെ മുട്ട തന്നെയാണ് അവർ അടയിരുന്ന് വിരിയിക്കുന്നതെന്ന്. ഈ ഫോട്ടോസ് ശ്രദ്ധിച്ചാൽ അറിയാം, പല സാഹചര്യങ്ങളിലും തള്ളക്കിളി അറിയുന്നില്ല ഇത് വളർത്തിക്കൊണ്ട് വരുന്നത് മറ്റൊരു ഇനത്തിൽപ്പെട്ട പക്ഷീനെയാണെന്ന്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ കാക്കയൊക്കെ ഇതിനെ പുറത്താക്കാറുണ്ട്, ഇതിനെ കൂട്ടിയും തള്ളി താഴെയിടാറുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഒത്തിരി കുഞ്ഞിലായിട്ട് നമുക്ക് ഇതിന് ഒത്തിരി കിട്ടുന്നതാണ്. അങ്ങനെ കിട്ടിയതാണ് നമുക്ക് ഈ കുയിലിൻ്റെ കുഞ്ഞിനെ. പറപ്പിക്കില്ലേ? ഇത് കാക്കയുടെ കുഞ്ഞല്ല എന്ന് മനസ്സിലാവുമ്പം കാക്ക എന്താ ചെയ്യണേ? കൂട്ടിന്ന് ഉന്തി താഴോട്ടിടും ഈ കുയിലും കുഞ്ഞിനെ. വലിയ വളർന്നു വലുതാൻ പറയാമല്ലോ കാക്കയുടെ കുഞ്ഞല്ലെന്ന്. കാക്ക ഓർക്കും ഈ കറുപ്പൊക്കെ കണ്ടിട്ട് കാക്ക കുഞ്ഞാന്ന്. ഈ പുള്ളിയൊക്കെ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും കുയിലാന്ന് മനസ്സിലാവും. ഇതിന്റെ ശബ്ദവും വേറെയായി പോകും. കാക്ക എങ്ങനെയാ കരയുന്നേ? നമുക്ക് തീറ്റ കൊടുത്താലോ? ഞാൻ പിടിക്കും, നീ പിടിച്ചോ. അങ്ങനെ കടിക്കത്തില്ല. പപ്പ തീറ്റ കൊടുക്കാം. പിന്നെ എന്തെങ്കിലും എന്താണ് പപ്പ പറയാ പഴം എടുത്തുണ്ട്, അതിന് പഴം കൊടുത്തു നോക്കാം. കഴിക്കുമോ നടത്തില്ല? കഴിക്കുമായിരിക്കുമല്ലേ? പിന്നെ പഴം കഴിക്കും ഭക്ഷണത്തിന്. അത് വിശന്നിട്ടാണ് കേട്ടോ. അയ്യോ വിശന്നിട്ടാ കഴിച്ചത്. ഇറക്കില്ല. ഭക്ഷണമൊന്നും കിട്ടിയിട്ടില്ല. അയ്യോ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. കാക്ക ആയതുകൊണ്ട് തന്നെ. എന്റെ പൊന്നെ, വെള്ളം കൊടുക്കണായിരിക്കില്ല. വെള്ളം കൊടുത്തു വെള്ളമില്ല ഇപ്പൊ കുഴപ്പമില്ല. പിന്നെ കൊടുക്കാം വെള്ളം. ഒരു കുയിലിന്റെ കുഞ്ഞിനെ കിട്ടി. ഇപ്പൊ ലോക്ക്ഡൌൺ ആയിട്ട് കൂടുണ്ടാക്കാൻ പറ്റത്തില്ല, മേടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ബേസ് പൊടിച്ച് ഉണ്ടാക്കി നോക്കട്ടെ. എന്താണെങ്കിലും നമുക്ക് ഇനി ഇതിനൊരു കൂടുണ്ടാക്കണം അല്ലേ? മുടിക്കാം. നമ്മളിതിനെ എടുക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളതിനെ അവിടെ വിടുമായിരുന്നെങ്കിൽ അതിനെ കാക്ക ഉറപ്പായിട്ടും കൊത്തിക്കൊന്നേനെ. കാരണം കാക്ക അതിൻ്റെ പുറകെ നടന്ന് ഓടിക്കുമായിരുന്നു. അപ്പോൾ പൊക്കല്ലേ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനൊരു ചെറിയ കൂടുണ്ടാക്കല്ലേടാ. നമുക്ക് ഒരു ചെറിയ കൂടുണ്ടാക്കാം. ഇപ്പോൾ നീ ഇവിടെ ഇരിക്കാം. നീ ജസ്റ്റ് ഇതിന് നോക്കിക്കൊണ്ടിരുന്നാൽ ഞാൻ പോയി സാധനം എടുത്തോണ്ടിരുന്നു കൂടുണ്ടാക്കാനുള്ള. നീ ഇവിടെ ഇരുന്നാൽ മതി കേട്ടോ. കാക്ക വന്നാൽ കാക്കനെ നിനക്ക് പേടിയില്ലല്ലോ. കാക്കനെ ഓടിച്ചോണം കേട്ടോ, വേറെ ഒന്നും വരത്തില്ല. ഇതിനെ പിടിച്ചോണം, ഇതിന് രക്ഷ നമുക്ക് വളർത്താനുള്ളതല്ലേ. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ചെറിയ കൊത്തിയോ നിന്നെ? പിന്നെ ചുമ്മാ പറയല്ലേ. പിന്നെ കൊത്തിയില്ല, ഒന്നും ചെയ്തില്ല, അവൻ പാവാ. അങ്ങനെ എന്താ ചെയ്ത്. അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ ഇതിനൊരു ചെറിയൊരു, നമുക്ക് ലോക്ക്ഡൌൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂട് മേടിക്കാൻ കിട്ടത്തില്ല. ചെറിയ ബേസ് ബോർഡ് വെച്ചിട്ടൊരു കൂട് ഉണ്ടാക്കിയിട്ട് അതിനുശേഷം ഇതിന് ഫുഡൊക്കെ കൊടുത്ത് ഇതിന് പറക്കാർ എന്നാവുന്നു അപ്പം നമുക്ക് ഇതിനെ തിരിച്ച് പറത്തി വിടാം. അതുവരെ നമുക്ക് എന്താണെങ്കിലും ഇതിനെ ടേക്ക് കെയർ ചെയ്യാം കേട്ടോ, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക്. അപ്പോൾ ഒരു കൂടുണ്ടാക്കാം. ഹരിക്കൂട്ട നോക്കിക്കോണം, ഞാൻ പോയി കൂടുണ്ടാക്കാനുള്ള മെറ്റീരിയൽ തപ്പിക്കൊണ്ടിരാം. വേറെ എന്തെങ്കിലും വന്നാൽ വിട്ടുകൊടുത്തേക്കല്ലോ കേട്ടോ, ഉറപ്പാണേ. അത് അവിടെ കണ്ടാൽ മതി സാധനം. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഇതിന് കൂടുണ്ടാക്കാൻ പറ്റിയ എന്തെങ്കിലും സാധനം നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലെ എല്ലാ വേസ്റ്റ് ബോർഡ് കുട്ടികളും സാധാരണ സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലമാണ്. ഓക്കെ, പെർഫെക്റ്റ്. ഇത് മതി. ഇത് ഓക്കെയാണോ? ചാടിയോ? പറക്കത്തില്ല, പറക്കാൻ അറിയത്തില്ല ഇതിന്. ചാടി
മുയൽ ചാടുന്ന പോലെ ചാടിയോ? കുയില് മുയൽ ചാടുന്ന പോലെ ചാടി. അത്രേ ഉള്ളു കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ ഉള്ളു, ഇതിനകത്തേക്ക് ഇതിനെ മാറ്റാം. അതിന്റെ കൂടിനകത്ത് വെക്കാൻ പറ്റിയ കമ്പുണ്ടോ? എടാ നോക്കിക്കോണേ, 2 കമ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ കമ്പ് ജസ്റ്റ് തുളയ്ക്കാം. മനസ്സിലായി. ഈ കാക്കയൊക്കെ കേറി ഇരിക്കത്തില്ലേ കമ്പേ? അത് തന്നെ. ഇതെന്തിനാ തുളയ്ക്കുന്ന അറിയോ? എന്തിനാ? കാക്കയ്ക്ക് ശ്വാസവും പിന്നെ ഈ കമ്പിടാനും. ശ്വാസം കിട്ടാനാ മെയിൻ. ഇതിന് എന്നാ തിന്നാൻ കൊടുക്കണേ? പഴം കൊടുക്കും. എല്ലാ ദിവസവും പഴം തിന്നു. നിനക്ക് എല്ലാ ദിവസവും വീട്ടിൽ ഒരേ കറി തന്നാ നീ തിന്നുവോ? തിന്നുവോ? അമ്മയോട് നീ ചോദിക്കണമല്ലോ. എനിക്ക് എന്ത് തന്നാലും ഞാൻ കൂട്ടും. പക്ഷെ ചില കറി ഞാൻ കൂട്ടത്തില്ല. 2 കറി പിന്നെ എല്ലാം കൂട്ടും. അതേതാ 2 കറി? അറിയത്തില്ല. താഴെ വൈ. കുറച്ചും താഴെ വെക്കാം അല്ലേ? ഒരെണ്ണം മണ്ട വെക്കാം അല്ലേ? ഇങ്ങനെ വെക്കാം. നമുക്ക് പയ്യെ എടുത്ത് അതിനെ വെച്ചാലോ? നീ വെക്കോ? നീ എടുക്കോ? പറക്കോ? ഇല്ലല്ലോ. അങ്ങനെയല്ല, അങ്ങനെ എടുക്കല്ല. ഇങ്ങനെ എടുക്കും. ഇങ്ങനെ എടുക്കും. പിടിക്ക്. ഒന്നും ചെയ്തില്ല. പയ്യെ പിടിച്ചോ. ഞാൻ പിടിക്കാം. അടച്ചു വെക്കണ്ട. എന്താണല്ലോ അതിന് നന്നായിട്ട് വിശക്കുന്നുണ്ട്. നമുക്കൊരു ഇച്ചിരി കൂടെ പഴം കൊടുക്കാവേ. മതി. തിന്നോളൂ. അതിന് വായിൽ തീറ്റി ഇരിപ്പുണ്ടെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും ഇത് എത്രയും പെട്ടെന്ന് പറക്കാൻ പഠിക്കട്ടെ അല്ലേ? എന്നിട്ട് നമുക്ക് തിരിച്ചുവിടാനായിട്ട്. പറക്കാൻ പറ്റുമ്പോൾ പറത്തി വിടും. അപ്പം നമുക്കിതിനെ ഇപ്പം എന്താണെങ്കിലും പുറത്തു വിടാൻ പറ്റില്ല. പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ചത്തുപോകും. വേറെ എന്തെങ്കിലും കിളികൾ അതിനെ പൂച്ചയോ അങ്ങനത്തെ എന്തെങ്കിലും അതിനെ പിടിച്ചോണ്ട്. കാക്കയാ മെയിൻ അല്ലേ? കാക്കയാ മെയിൻ അറ്റാക്കിങ്. അല്ലെങ്കിൽ പൂച്ച എന്തെങ്കിലുമൊക്കെ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്കിതിനെ മാക്സിമം ടേക്ക് കെയർ ചെയ്യാം. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ പുറകെ ഇടുന്നതാണ് കേട്ടോ. ഇതിന് എന്ത് സംഭവിച്ചെന്നുള്ള വീഡിയോ എത്രയും പെട്ടെന്ന് പുറകെ ഇടുന്നതാണ്. ഇസ്മി 7 ആൻഡ് ശ്രീഹരി.